ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തളരിനായി തേൻ പഴങ്ങൾക്കായി 100 തൈകൾ നിറഞ്ഞു നടുന്നു. നമസ്കാരം. ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനം. എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ. ഭൂമിക്ക് പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. അന്നമായി വായുവായി നമ്മളെ കാക്കുന്ന മലനിരകളെ തൊട്ടു വന്ദിക്കണം. അന്നമായി വായുവായി നമ്മളെ കാക്കുന്ന മലനിരകളെ തൊട്ടു വന്ദിക്കണം. കിളികൾക്ക് കൂടായി വീടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്കണം. കിളികൾക്ക് കൂടായി വീടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്കണം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. കാറ്റിനു കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിനു കുടയേകിടും. കാറ്റിനു കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിനു കുടയേകിടും. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. ഭൂമിക്ക് പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന മലനിരകളെ തൊട്ടു വന്ദിക്കണം. വൃക്ഷങ്ങളെ തൊട്ടു വന്ദിക്കണം. വൃക്ഷങ്ങളെ തൊട്ടു വന്ദിക്കണം. നമ്മൾ ആദ്യത്തെ വിളവെടുപ്പാണിത്. മഴയൊക്കെ വന്നോണ്ട് നമ്മള് ചേന നന്നായിട്ട് എരച്ച് കയറി തഴച്ച് നിൽക്കുകയാണ്. ഈ ഉള്ളിന്നാണ് നമ്മൾ ഉള്ളിപ്പൂ പറിച്ചെടുത്തത്. ഇത് നമ്മളെ മുളവാണ്. മഴയൊക്കെ വന്നോണ്ട് നമ്മള് കുത്തിക്കൂടെ പിടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മള് പൂവൊക്കെ നന്നായിട്ട് മുളവിൽ പിടിച്ച് കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിളവെടുക്കാൻ വരുമ്പോൾ മുളവ് കൂടുതലായിട്ട് കാണാത്തത് അമ്മ ഡെയിലി ഒന്ന് ഓരോ പച്ചമുളകായിട്ട് പറിച്ചുകൊണ്ട് പോകും. ചെടികളൊക്കെ നമ്മൾ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം നല്ലതുപോലെ തഴച്ച് വരുന്നുണ്ട്. ഇതാണ് നമ്മളെ കൊച്ചുള്ളി. ഇതാണ് നമ്മൾ ഉള്ളിപ്പൂവായിട്ട് എടുക്കുന്നത്. ഇത് വളർന്നോളും നമുക്ക് ഡെയിലി പച്ചക്കറി കിട്ടും. നമ്മളെ കൃഷിത്തോട്ടമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മൾ കപ്പ വിത്ത് ഭാവിയായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസം ആയപ്പോ ഇത്രേ വളർന്നു കയറി. കണ്ടോ? പരിസ്ഥിതി ദിനമായ ഇന്നത്തെ നമ്മളെ വിളവെടുപ്പ്
ബൈ.